വസന്ത മാതാജി ചൊല്ലിക്കോ. ചെല്ലുന്നില്ല, ഒത്തിരി പ്രാവശ്യം ചെല്ലി. അന്നേരം എല്ലാം എന്റെ കൂടെ ഒരാളെ ഇല്ല, എല്ലാം എല്ലാവരുടെ ചെല്ലട്ടെ, ശരിയാകത്തില്ല. ചെല്ലുന്നില്ലല്ലോ. ആരും ചെല്ലുന്നില്ലേ? യാമോചിതോ ഭക്തി ഭാജോകൃതൗ ച തഥാ പ്രേമ ഭക്തി സ്വകാമേ പ്രയാച്ച നമോഷേ ഗൃഹോ മേസ്തി ദാമോദരേ ഹേ. നമോ രാധികായ തദീയ പ്രിയായ നമോ അനന്തലീലായ ദേവായ തുഭ്യം. തദീയ പ്രിയായ നമോ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കയറിയിട്ടുണ്ട് ഇവിടെ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. കീർത്തനം ചൊല്ലുന്ന ആരെങ്കിലും? വേണ്ട, നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണൻ. ഇനി തുടങ്ങണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമശ്ലോകേ ഭക്തേ ഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീഹിതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ നമാചാര്യ പാദാരാമതാരിണേ പ്രഭു നിത്യാനന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദനുണ്ട് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഏത് ശ്ലോകം പഠിച്ചുകൊണ്ടിരുന്ന 34 തുടങ്ങിയായിരുന്നു. 34 മാതാജി. കുറച്ച് തുടങ്ങി. അപ്പൊ അതിന്റെ ഭാവാർത്ഥമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അതെ. അപ്പൊ ഈ ശ്ലോകം ഒരാള് 34 അല്ലേ, ഒരാള് വായിച്ചോളൂ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്ന? വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. യേശോ പരദാ ദേവി മായാ വൈശാരദി മതിഃ സമ്പന്നായേ വേദി വിദുർമഹിം നിസ്വേ മഹീയതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ
നമ്മൾ ഇത് പദാനുപദാർത്ഥം വായിച്ചായിരുന്നു. യതി ഇല്ലായിരുന്നു. അങ്ങനെയായാലും അതായത് എത്ര മാതാജി അതൊക്കെ വായിച്ചു. കുറച്ച് നമ്മള് വിവർത്തനത്തിൽ കഴിഞ്ഞു, ഭാവാർത്ഥം കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വിവർത്തനം ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ, പെട്ടെന്ന് വായിച്ചോളൂ. ഭഗവത് കൃപയാൽ മായാപ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാകുകയുമാണെങ്കിൽ അനന്തരം അവൻ തൽക്ഷണം ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യും. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ഭയങ്കര ബഹളം. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. മാതാജി എല്ലാരും മ്യൂട്ട് ചെയ്തേക്ക്. അപ്പൊ ഇവിടെ ഇതില് പറയുന്ന എന്താന്ന് വെച്ചാല് മായ പ്രഭാവം കുറയുമ്പോ എന്ത് ചെയ്യുന്നു? ആ ജീവാത്മാവിന് അവന്റെ യഥാർത്ഥ സ്വരൂപത്തെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നു, അല്ലെ? നമ്മളിപ്പോ മായയിൽ മുഴുകി കിടക്കുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരിക്കാനായിട്ട് ഇടയാകുമ്പോ എന്ത് ചെയ്യുന്നു? പിന്നീട് നമ്മൾ എന്താണ്? നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ സ്മരിക്കാനായിട്ട് ഇടയാകുന്നു. അപ്പൊ അതെന്താണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം? അനന്തമായിട്ട് നമ്മൾ ഭഗവാന്റെ സേവകരാണെന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹം കൊണ്ട് മറവി കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ഭഗവാനോട് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായല്ലേ? ഭഗവാനെ പോലെ നമുക്ക് ആസ്വദിക്കണമെന്നൊക്കെ തോന്നിയപ്പോ ഭഗവാൻ പറഞ്ഞു, എന്നാ ശരി, ആസ്വദിച്ചോളൂ, ആസ്വദിച്ച് തിരിച്ചു വന്നോളൂ എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ വിട്ടത്, അല്ലേ? അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മൾ ഭഗവാനെ അങ്ങ് മറന്നു. അപ്പൊ എന്ത് ചെയ്യുന്ന? ഭൗതിക ലോകത്തില് മനുഷ്യ ശരീരത്തിലെങ്കിലും ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നാണ് ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. അതാണ് നമ്മളിവിടെ ഭൗതിക ലോകത്തിൽ വന്നാലും എന്ത് ചെയ്യണം? ഭഗവാനെ നമ്മൾ സ്മരിക്കണം. ഇപ്പോഴാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ എന്താണ്? 84 ലക്ഷം ജീവജാലങ്ങളിൽ നമുക്ക് ഏത് ശരീരം കിട്ടിയിരിക്കുകയാണ്? മനുഷ്യ ശരീരം. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലേ? ഏറ്റവും ഭാഗ്യമായിട്ടുള്ള ഒരു ശരീരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിക്കണം. പശ്ചാത്തപിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിവിധി. പശ്ചാത്തപിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പശ്ചാത്താപത്തിലൂടെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ആത്മാർത്ഥമായിട്ട് ഉള്ള ത്യാഗത്തിലൂടെ ഭഗവത് ഭക്തിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ? കഴിഞ്ഞു പോയ നമ്മുടെ മുൻ കാലഘട്ടത്തിലെ എന്ന് വെച്ചാൽ ആദ്യത്തെ നമ്മുടെ ഒറിജിനൽ സ്വരൂപത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ശരിയായ ദിശയിലോട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാകണം, ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകണം, നമ്മൾ ഭഗവാന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ ഭാവാർത്ഥത്തിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ തപസ്യയിലൂടെ എന്ന് പറഞ്ഞു, പശ്ചാത്താപത്തിലൂടെയും തപസ്യയിലൂടെയും ഭഗവത് ഇച്ഛയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ തിരിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതേ ശക്തി അനന്തരം പരിശുദ്ധ ജീവാത്മാക്കള് ആത്മസാക്ഷാത്കാര പാതയിലും ഉന്നമനത്തിനും സഹായിക്കുക. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചില്ല, ആരാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്, ഭഗവാനെ സ്മരിക്കുന്നത്, അവർക്ക് വേണ്ട, അല്ലെ, ഭഗവാനെ ഇതാണ് ഭക്തിയുത സേവനം ചെയ്യാനായിട്ടുള്ള വേണ്ട ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് തരും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ ഭഗവാൻ നമ്മളെ 9 സ്റ്റെപ്പ് മുന്നിലോട്ട് നയിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഉദാഹരണം പറയുന്ന ഭഗവാന്റെ ശക്തി എത്രത്തോളമാണ്. ഭഗവാൻ എന്ത് വേണേലും സാധിക്കും. ഭഗവാന്റെ 2 ശക്തികൾ നമ്മൾ പഠിച്ചു, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, അല്ലേ? അപ്പൊ അതിലൊരു ഉദാഹരണം ഇവിടെ പ്രഭുപാദർ പറയുന്നു. വൈദ്യുത ശക്തിയുടെ ദൃഷ്ടാന്തമാണ് ഉത്തമം. എന്ന് വെച്ചാൽ വൈദ്യുതി നമുക്ക് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം? നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ റെഫ്രിജറേറ്റർ അല്ലേ? അതിൽ തണുപ്പ് കിട്ടുന്നല്ലേ? അതുപോലെ AC തണുപ്പ് കിട്ടുന്നു. അതേസമയം അതേ വൈദ്യുതി തന്നെ നമുക്ക് എന്താണ്? ഇൻഡക്ഷൻ കുക്കറിനും പിന്നെ ഹീറ്ററിനും ഒക്കെ ഉപയോഗിക്കാം, അല്ലെ? അപ്പൊ ഒരേ വൈദ്യുതി തന്നെയാണ് 2 തരത്തിൽ ചൂടായും തണുപ്പായും നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെയാണ് ഭഗവാന്റെ ശക്തി ബഹിരംഗ ശക്തിയായിട്ടും അന്തരംഗ ശക്തിയായിട്ടും പ്രവർത്തിക്കും. അന്തരംഗ ശക്തിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. ബഹിരംഗ ശക്തിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ ശക്തി എന്തിനിടയാക്കുന്നു? ജനന മരണങ്ങൾക്ക് ഇടയാക്കുന്നു, അല്ലെ? നമ്മൾ ആ സൈക്കിളിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഇരിക്കാം. ഇപ്പൊ 84 ലക്ഷം യോനികളിലൂടെ നമ്മൾ ചിലപ്പോൾ കടന്നു പോയെന്നിരിക്കാം. അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയ ഭാഗ്യമായ മനുഷ്യ ജീവിതം നന്നായിട്ട്
ഉപയോഗിക്കണം. അപ്പോൾ അവന് ശാശ്വതമായ ആത്മീയ ജീവിതം ആസ്വദിക്കാനായി അവൻ്റെതായ ഉചിത വ്യവസ്ഥാപിത പദവിയിൽ നിവേശിക്കപ്പെടുന്നു. എന്നുവെച്ചാൽ എന്താണ്? നമ്മുടെ സ്വരൂപം അല്ലെ, നമ്മൾ ഭഗവാന്റെ അവിടെ നിന്ന് നമുക്ക് അവിടെ ഉണ്ടായിരുന്ന ആ രൂപം, അതാണ് വ്യവസ്ഥാപിത പദവി എന്ന് പറയുന്നത്. നമ്മുടെ ഒറിജിനൽ സ്വരൂപം നമുക്ക് ലഭിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവത്ധാമത്തിൽ, വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ ഒക്കെ എത്തി അവിടെ നമുക്ക് ശാശ്വതമായിട്ട് ആത്മീയ ജീവിതം ആസ്വദിക്കാം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 35 അല്ലേ? 35 അല്ലേ? ഹരേകൃഷ്ണ അതൊന്ന് ഏവം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഷഗർത്തുർ അജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേഹം. ഏവം ജന്മാനി കർമാണി ഹി അഗർത്തുർ, അതാണ് എന്തായിട്ട് കിടക്കുന്നത്? ഷഗർത്തുർ എന്ന് പറഞ്ഞു കിടക്കുന്നത് എന്താണ്? ഹി അഗർത്തുർ. അടുത്തെന്താണ്? അജനസ്യ, അജനസ്യ എന്നാണ്, ജനിക്കാത്തവൻ, അജനസ്യ. ഹി എന്ന് വെച്ചാല് എന്താണ് ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത്? നിശ്ചയമായും. അഗർത്തുർ, അഗർത്തുർ എന്ന് വെച്ചാല് കർമ്മം ചെയ്യാതിരിക്കുന്നയാളല്ലേ. ഭഗവാൻ ഒരു കർമ്മവും ചെയ്യുന്നില്ല, ഭഗവാൻ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? ജനിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന് മരണമില്ല അല്ലെ. അപ്പൊ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് അവതാരങ്ങൾ എടുത്ത് വരുന്നതാണ് അല്ലെ. അല്ലാതെ ഭഗവാൻ ഭൗതിക ലോകത്ത് ജനിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഹി അഗർത്തുർ അജനസ്യ, അജനസ്യ ജനിക്കാത്തയാൾ, അജനസ്യ വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേ. ഹൃത്പദേ ഹൃദയത്തിൽ അല്ലെ, ഹൃദയത്തിൽ വസിക്കുന്നവനാണ് ഹൃത്പദേ ഭഗവാൻ. വേദഗുഹ്യാനി എന്ന് പറയുന്നത് എന്താ? വേദങ്ങളാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്ത, എന്ന് വെച്ചാൽ വേദങ്ങൾ പോലും അത് ഭഗവാന്റെ ചില കാര്യങ്ങളൊന്നും വേദങ്ങൾ പോലും പറഞ്ഞിട്ടില്ല, വേദങ്ങൾ എന്ത് ചെയ്തിട്ടില്ല? വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അനാച്ഛാദനം ചെയ്യുക, വെളിപ്പെടുത്തുക എന്നാണ്. അപ്പൊ അതില് വിവരിക്കാനായിട്ട് വർണ്ണയന്തി വിവരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഭഗവാന്റെ ഏത് ഭഗവാനാണ്? നിഷ്ക്രിയമായ, എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാത്ത, പിന്നെ ജനിക്കാത്ത ഭഗവാന്റെ വിവരണങ്ങളൊന്നും പലതും എന്തില്ല? പലതും ഇല്ല. ഏതില്ല? ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ആരുടെയാണ്? ഹൃത്പദേ, ഹൃദയത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പല കർമ്മങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ പ്രവർത്തികളെ കുറിച്ചും പലതും വേദങ്ങളിൽ പോലും പറഞ്ഞിട്ടില്ല. ഹരേ കൃഷ്ണ. ഇത് വായിച്ചോളൂ വിവർത്തനം. ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. വിവർത്തനം. ശ്രീല പ്രഭുപാദർക്ക് ജയ്. വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്? അകർമ്മണ്യൻ അല്ലെ, അകർമ്മണ്യൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മം ചെയ്യാത്തയാൾ, അജൻ, ജനിക്കാത്തയാൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഹൃദയേശ്വരന്റെ ഹൃദയപതിയായിട്ടാണ് ഇവിടെ ഭഗവാനെ ഇതാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഹൃദയപതി, നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ, പരമാത്മാ രൂപത്തിൽ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് എന്തില്ല? ജനനം കർമ്മങ്ങളും ഒന്നും ഇല്ല. അത് പക്ഷെ ആര് വിവരിക്കുന്നു അതിനെക്കുറിച്ച്? മഹാപണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദമാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വേദങ്ങളിൽ പറയാത്ത കാര്യങ്ങൾ പോലും പരമഹംസരെ പോലുള്ള ഉന്നത പണ്ഡിതന്മാർക്ക് വിവരിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? അവർ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇതൊക്കെ അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ഭഗവാനും ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായി ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. നമുക്കറിയാം ഭഗവാന്റെ അംശമാണ് നമ്മളല്ല, ജീവാത്മാക്കൾ. അപ്പൊ എന്തായിരിക്കും? നമ്മളും എന്താണ്? ജീവാത്മാക്കൾ. നമ്മളെന്ന് പറയുമ്പോൾ എല്ലാ ജീവാത്മാക്കളും, പ്രത്യേകിച്ച് മനുഷ്യർ എന്താണ്? വിവേകമുള്ള, ബുദ്ധിയുള്ള മനുഷ്യർ ആധ്യാത്മികതയില് സമ്പൂർണരാണ്. നമ്മൾ പൂർണ്ണമത പഠിക്കുന്നു അല്ലെ. ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമാണ് എന്ന് നമ്മൾ പഠിച്ചു. ആകയാൽ ഇരുവരും ശാശ്വതരാണെന്ന് മാത്രമല്ല അവർ ജനന മരണ രഹിതരുമാണ്. മരിക്കുന്നത് ശരീരം മാത്രമേ ഉള്ളൂ, ആത്മാവ് മരിക്കുന്നില്ല അല്ലെ. അപ്പൊ ഭഗവാനും ജീവാത്മാക്കൾക്കും എന്തുണ്ട്? ശാശ്വതത്വം ഉണ്ട്. അവർക്ക് മരണമില്ല, അവർ ജനിക്കുന്നുമില്ല.
അന്തരം എന്തെന്ന് വെച്ചാൽ വ്യത്യാസം എന്താണ്? ഭഗവാന്റെ ആവിർഭാവം എന്നും തിരോധാനം എന്നും അറിയപ്പെടുന്നവ ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് അവതാരം കൊള്ളുന്നു. ഭഗവാൻ തിരോഭവിക്കുന്നതും ഇത് നമ്മളെ പോലെയല്ല അല്ലെ. ഭഗവാൻ എന്താ അതീന്ദ്രിയനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് പക്ഷെ നമ്മൾ എന്താണ് ഭഗവാൻ ഇഷ്ടപ്പെട്ട പേരൻസിനെ മാതാപിതാക്കളെ സെലക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇല്ലാതെ തന്നെ ഭഗവാൻ ജന്മമെടുക്കും അല്ലെ, ഓരോ പർപ്പസിന് വേണ്ടിയിട്ട്. ഇപ്പൊ ചില അവതാരങ്ങളിലെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റതെല്ലാം ഭഗവാൻ സ്വയം അവതാരം എടുത്ത് വരികയാണ്. ചിലപ്പോ ഏതാണ് അവതാരിയായിട്ടും വരുന്നുണ്ട്. അതേസമയം നമുക്കെന്താണ് ഒരു സെലക്ഷൻ ഇല്ല, മാതാപിതാക്കളെയൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ. നമ്മുടെ കഴിഞ്ഞ കാല കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ഏതാണ് ഇന്ന മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്വരൂപത്തിൽ ജനിക്കുന്നു. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കർമ്മം അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ഏതാണ് അണുക്കളുടേതായിരിക്കും, ചിലപ്പോൾ പക്ഷികളുടെ, മൃഗങ്ങളുടെ, ചിലപ്പോൾ അസുരന്മാരുടെ ശരീരമായിരിക്കും, ചിലപ്പോൾ നല്ല ഭക്തനായിട്ടുള്ള മനുഷ്യനായിട്ടും ജനിക്കും അല്ലെ, ദേവന്മാരായിട്ട് ജനിക്കാം. അങ്ങനെ അപ്പൊ ഭൗതിക ലോകത്ത് ബ്രഹ്മാവ് മുതൽ ഏതുവരെ കീടങ്ങൾ വരെയുള്ള ഏത് ശരീരവും നമുക്ക് കിട്ടാം. അതെല്ലാം നമ്മുടെ കർമ്മഫലമായിട്ടായിരിക്കും. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ സ്വയം തീരുമാനിക്കുന്നു, ഞാൻ ഇന്ന രൂപത്തിൽ അവതരിക്കണം എന്ന് ഭഗവാൻ സ്വയം തീരുമാനിക്കും. ഇന്ന പേരൻസിന്റെ മകനായിട്ട് ജനിക്കണം എന്ന്. അതാണ് വ്യത്യാസം. അനന്തരം മരണവും പുനരാവർത്തിക്കപ്പെടുന്നു ജീവാത്മാക്കൾക്ക് അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ അത്ര ശുദ്ധ ഭക്തരായില്ലെങ്കിൽ നമുക്ക് വീണ്ടും മരണവും ജനനവും ഒക്കെ വരുന്നുണ്ട്, പുനരാവർത്തിക്കുന്നു, വീണ്ടും വീണ്ടും വരുന്നു. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇത് നടക്കുന്നത്. കർമ്മം എന്താന്ന് വെച്ചാൽ അതിനനുസരിച്ച്. എന്നാൽ ജനനം എന്നും മരണം എന്നും അറിയപ്പെടുന്ന ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന ഫലമല്ല, നേരെ മറിച്ച് ഭഗവാന്റെ ആന്തരിക ശക്തി എന്ന് വെച്ചാൽ യോഗമായ അല്ലെ, യോഗമായയുടെ പ്രദർശനം മാത്രമാണ്. അപ്പൊ യോഗമായയാണ് ഭഗവാന്റെ ഏത് രൂപത്തിൽ വേണം എന്ന് തീരുമാനിച്ച് ആ ശക്തിയുടെ ഒരു പ്രദർശനം ആയിട്ടാണ് ഇത് വരുന്നത്. ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മഹാമുനിമാരാൽ വർണ്ണിക്കപ്പെട്ടവയാണ് ഇവ. യോഗമായയെ കുറിച്ചും മനുഷ്യന്റെ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ ആവിർഭാവത്തെക്കുറിച്ചും തിരോധാനത്തെക്കുറിച്ചും എല്ലാം പറയുന്നത് ആരാണ്? മഹാമുനിമാരാണ് പറയുന്നത്. അത് എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരമാണ് അവരുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ വർണ്ണിക്കുന്നത്. നമ്മൾ ഇന്നതൊക്കെയാണ്, ഇന്നതൊക്കെ ചെയ്താൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം എന്നൊക്കെ പറയുന്നത്. ഭൗതിക ലോകത്തിൽ തന്റെ ജന്മവും കർമ്മങ്ങളും എല്ലാം അതീന്ദ്രിയങ്ങളാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പലയിടത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്താണ് എന്റെ ജനനവും ആവിർഭാവവും തിരോഭാവവും എന്താണ്? അതെല്ലാം അതീന്ദ്രിയമാണ്, സാധാരണ ജീവജാലത്തിനെ പോലെ അല്ലെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പലയിടത്തും ഭഗവാൻ പറയുന്നുണ്ട്. മാത്രവുമല്ല അവർണ കർമ്മങ്ങളുടെ സ്മരണത്താൽ മാത്രം ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. നമ്മൾ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്, ലീലകളെ കുറിച്ചും രൂപത്തെക്കുറിച്ചും അല്ലെ, അതിനെല്ലാം നമ്മൾ സ്മരിക്കുകയും അതേപോലെ തന്നെ അത് നമ്മൾ ആലപിക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ഒക്കെ ചെയ്തു. അതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ദാമോദരാഷ്ടകമാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ഭാഗവതം വായിക്കുന്നു അല്ലെ, അതൊക്കെ എന്താണ്? ശ്ലോകങ്ങൾ വായിക്കുന്നതൊക്കെ ഭഗവാനെ പ്രകീർത്തിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാന്റെ മഹത്വങ്ങൾ നമ്മൾ വർണ്ണിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തിന്? മോചനത്തിനുള്ള സാധ്യത ഏകുന്നു എന്നാണ്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ബ്രഹ്മനിലേക്ക് എന്നല്ല, ഭഗവത് സാക്ഷാത്കാരം എന്നാണ് അതിന്റെ അർത്ഥം. ഭഗവത് സാക്ഷാത്കാരം നമുക്ക് സാധ്യമാകുന്നു. കാരണം എന്താണ്? ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ, പിന്നെ പിന്നെ നമ്മൾ പൂജാവിധികളും അല്ലെ, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്രകാരം അവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ പിന്നീട് ജനിക്കേണ്ടി വരുന്നില്ല. അജൻ ജന്മമെടുക്കുന്നവനായി പ്രത്യക്ഷമാകുന്നുവെന്ന് ശ്രുതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ എന്ത് ചെയ്യുന്നു? ശ്രുതിയിൽ പറയുന്നു, ഭഗവാൻ ജന്മം എടുക്കുന്നവനായി പ്രത്യക്ഷമാകുന്നു. ഭഗവാൻ ഇവിടെ അവതാരങ്ങൾ എടുക്കുന്നു എന്ന് ശ്രുതി എന്ന് പറയുമ്പം വേദങ്ങൾ ഉൾപ്പെടെ ഉപനിഷത്ത്, പ്രധാനമായിട്ട് ഉപനിഷത്തുകളിലൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂത്രങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്.
പരമോന്നതനെ ഏതൊന്നും തന്നെ നിർവഹിക്കേണ്ടതായിട്ടില്ല. എന്തെന്നാൽ അദ്ദേഹം അനന്തശക്തിമാനാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി നമുക്ക് അളക്കാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു വേറെ വേറെ ചെറിയ ചെറിയ ശക്തികളാണ് നമ്മൾ അവതാരങ്ങളിലൂടെ തന്നെ കാണുന്നത്. ഭഗവാന്റെ ശക്തി മൊത്തത്തിൽ നമുക്ക് അവർണ്ണനീയമാണ്. സർവ്വതും അദ്ദേഹത്തെ സ്വാഭാവികമായി യാന്ത്രികം എന്ന പോലെ നിർവഹിക്കപ്പെടുന്നു. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എടുക്കുന്ന എഫേർട്ടൊന്നും ഭഗവാൻ എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ കാണുന്നുണ്ട് സീരിയലിലൊക്കെ, നമ്മൾ മഹാഭാരതത്തിൽ കണ്ടു അല്ലെ. ഒരു കണ്ണുകൊണ്ട് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോ തന്നെ എല്ലാവരും വീഴുന്നു അല്ലെ, ചങ്ങലയൊക്കെ അവിടെ താഴെ വീഴുന്നു, പൊക്കാൻ പറ്റാതെ ആവുന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു ദൃഷ്ടി കൊണ്ട് തന്നെയുള്ള വെറും ഒരു സാധാരണ നോട്ടം കൊണ്ട് ഇത് സംഭവിക്കുന്നു. അപ്പൊ പിന്നെ ഭഗവാന്റെ ശക്തി എത്രയാണ് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്തതാണ്. പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ആവിർഭാവവും തിരോധാനവും ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിഭിന്ന കർമ്മങ്ങളൊക്കെ തന്നെയും വേദസാഹിത്യങ്ങൾക്ക് ദുർന്യായങ്ങളാണ്. ദുർന്യായം എന്ന് വെച്ചാൽ അവർക്ക് ജ്ഞാനമില്ലാത്തതാണ്, അവർക്ക് അത് വിവരിക്കാനായിട്ട് സാധ്യമല്ലാത്തതാണ്. അപ്പൊ പല പല ലീലകളും ഗുണങ്ങളും എന്നും വേദങ്ങൾക്ക് പറയാനായിട്ട് സാധിച്ചിട്ടില്ല. അത് ആർക്ക് സാധിക്കുന്നു? ദിവ്യന്മാരായിട്ടുള്ള മഹത് മുനിമാർക്ക്, ഋഷിമാർക്കൊക്കെ അത് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിരിക്കെ ബദ്ധാത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായി ഭഗവാൻ അവയൊക്കെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അധർമ്മികളെ ഉന്മൂലനം ചെയ്യുന്നതിനായിട്ടാണ് ഭഗവാൻ ഓരോരോ നമ്മളോടുള്ള ബദ്ധാത്മാക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അതെല്ലാം അവതാരങ്ങളെയെല്ലാം പ്രദർശിപ്പിക്കുന്നത്. അതേപോലെ ശക്തിയെയും ഭാഗികമായിട്ട് പ്രദർശിപ്പിക്കുന്നത്. അങ്ങേറ്റം സൗകര്യപ്രദവും ആസ്വാദ്യകരവുമായ ധ്യാന രൂപേണയുള്ള ബ്രഹ്മോപാസനയായ ഭഗവത് കർമ്മ ആനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം. നവയുഗ സേവനത്തിലെ ആദ്യത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ. അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യുക? അതെല്ലാം നമ്മൾ ചെയ്യുക. നാമം ജപിക്കുക, അങ്ങനെ തുടങ്ങിയതെല്ലാം ആസ്വാദ്യകരമാണ്. ഇതൊന്നും നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളല്ല, നമുക്ക് എളുപ്പത്തിൽ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതെല്ലാം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിച്ചാൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പ്രഭുപാദ വിശദീകരണം കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 36-ാമത്തെ ശ്ലോകം. സവായിദം നമോ ഭഗവതേ വാസുദേവായ. സവായിദം വിശ്വം അമോഘലീലാം. അത് പിരിച്ചു വായിച്ചാല് സൃജതി അവധി അത്തി എന്നാണ്. സൃജതി അവധി അത്തി 3 വാക്കുകളാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. സൃജത്യവത്യതി അല്ലെ. സൃജത്യവത്യതി സജ്ജതേ അസ്മിൻ അതാണ് സജ്ജത്തേസ്മിൻ എന്ന് കിടക്കുന്നത്. സജ്ജത്തേസ്മിൻ അതിന്റെ പിരിച്ചു പറയുമ്പോ സജ്ജതേ അസ്മിൻ സജ്ജതേ അസ്മിൻ. ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷാദുർഗികം ജിഖ്രദ് ഷഡ്ഗുണേശ. അപ്പൊ ഇവിടെ വരുന്നത് ഷഡ്വർഗികം എന്നാണ്. ഷഡ്വർഗികം ഇതാണ്. ഷാദുർഗികം എന്ന് പറയുമ്പോ ഷഡ്വർഗികം എന്നാണ്. ഷഡ്വർഗികം ഇവിടെ ഏതാണ്? ഭുജേഷു ച അന്തർഹിത എന്നാണ്. ഭൂതേഷു ച അന്തർഹിത. ഭൂതേഷു ച അന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഖ്രതി ഷഡ്ഗുണേശ എന്നാണ്. തിരിച്ചു വായിക്കാം. സവായിദം വിശ്വം അമോഘലീലേ സൃജതി അവധി അത്തി. സൃജതി അവധി അത്തി. സൃജത്യവത്യതി അല്ലെ. സൃജത്യവത്യതി സൃജതി അവധി അത്തി. പിന്നെ ഏതാണ്? സജ്ജതേസ്മിൻ സജ്ജതേ അസ്മിൻ. ഭൂതേഷു ച അന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഖ്രതി ഷഡ്ഗുണേശ എന്നാണ്.
അപ്പൊ അത് നിങ്ങൾ വായിക്കുമ്പോ കൂട്ടി വായിക്കുകയോ തിരിച്ചു വായിക്കുകയോ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതാണ്? സഹ എന്ന് വെച്ചാല് പരമപുരുഷൻ. ബാ മാറി മാറി സംഭവിക്കുക. ഇതം ഈ വിശ്വം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ അമോഘലീല അതാണ് ഏറ്റവും പ്രധാനം. അമോഘലീല കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ. ഭഗവാന്റെ എല്ലാ ലീലകളെയും പ്രവർത്തനങ്ങളെയൊക്കെ ഏത് പേരിലാ വിളിക്കുന്നത്? അമോഘലീല എന്നാണ് വിളിക്കുന്നത്. ഭഗവാന്റെ ഏത് പ്രവർത്തനവും കുറ്റമറ്റതാണ് അല്ലെ. എല്ലാ ലീലകളും എന്താണ്? ഭഗവാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ലീലകൾ എന്ന് പറയുന്നത് അല്ലെ. അതെല്ലാം അമോഘമാണ്, കുറ്റമറ്റതാണ്. സൃജതി സൃഷ്ടിക്കുന്നു. അവധി അത്തി സംരക്ഷിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ ഏതാണ്? ഉന്മൂലനം ചെയ്യുന്നത്. അപ്പം ഏതാണ്? സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, ഉന്മൂലനം ചെയ്യുന്നു. ഭഗവാൻ ഇത് മൂന്നും ചെയ്യുന്നു അല്ലെ. അതാണ് ഇവിടെ ഒറ്റ വാക്കിൽ ഇവിടെ കിടക്കുന്നത്. സൃജതി പിന്നെ ഏതാണ്? സൃഷ്ടിക്കുന്നു, അവധി സംരക്ഷിക്കുന്നു, പിന്നെ ഇത് അത്തി എന്ന് പറയുമ്പോ എന്താ പറഞ്ഞ? ഉന്മൂലനം ചെയ്യുന്നു. അപ്പൊ ഇത് മൂന്നും കൂടെയാണ് സൃജത്യമത്യത്തി എന്ന് കിടക്കുന്നത്. സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, ഉന്മൂലനം ചെയ്യുന്നു. നഹ എന്ന് വെച്ചാൽ ഇല്ല. സജ്ജതെ സ്പർശിക്കുകയാൽ അസ്മിൻ സജ്ജതെ അസ്മിൻ അവരിൽ ഭൂതേഷു എല്ലാ ജീവാത്മാക്കളിലും എല്ലാ ജീവാത്മാക്കളെയാണ് ഭൂതേഷു എന്ന് പറയുന്ന. ഭൂതേഷു എന്ന് വെച്ചാല് എന്ന് വെച്ചാൽ അന്തർഹിത. പിന്നെ രാധമാതാജി മ്യൂട്ട് ചെയ്തോളൂ. അന്തർഹിത ഹൃദയന്തർവർത്തിയായി എന്നാണ്. ഹൃദയ അന്തർവർത്തിയായി. ആത്മതന്ത്ര ആത്മസ്വതന്ത്രൻ. സത് വർഗികം ഷഡ് എന്നാണ് ഇവിടെ. സദെന്ന് കിടക്കുന്നെങ്കിലും ഷഡാണ്, 6 എന്നുള്ളതാണ്. ഷഡ് വർഗികം അതായത് ഭഗവാന്റെ സർവ്വവിധ വിഭൂതികളാലും പ്രദാനം ചെയ്യപ്പെട്ട. നമ്മൾ 6 വിഭൂതികളെ പഠിച്ചില്ലേ? പ്രധാനപ്പെട്ട ഐശ്വര്യങ്ങൾ 6 പഠിച്ചില്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്. ഷഡ് വർഗികം. പിന്നെ ഏതാണ്? ജിഖ്രതി പരിമണ ആസ്വാദനം പോലെ ഉപരിതല അനുബന്ധമായ എന്ന് വെച്ചാൽ നമ്മൾ ഏതാണ്? സുഗന്ധം ആസ്വദിക്കുന്ന പോലെ. ഗുണ ഈശഹ ഷഡിന്ദ്രിയങ്ങളുടെയും അധിപൻ. അതാണ് ഗുണ ഈശക. അപ്പൊ ഈശക എന്ന് വെച്ചാൽ അധിപൻ, ഈശ്വരൻ അല്ലെ. ഏതിന്റെ ഈശ്വരൻ? 6 ഇന്ദ്രിയങ്ങളുടെയും ഈശ്വരൻ എന്നാണ്. അപ്പൊ ഇതിലെ ചില വാക്കുകളെല്ലാം വ്യത്യാസമായിട്ട് വരും. അപ്പൊ നമ്മൾ എന്ത് നോക്കണം? ഈ സംസ്കൃതത്തില് നോക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഇപ്പൊ സംശയമുള്ളതൊക്കെ എഴുതി വെച്ച് പഠിച്ചോളണം. ചിലതൊന്നും പിന്നെ ട്രാൻസ്ലേഷൻ വന്നപ്പോൾ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, അതുകൊണ്ട് വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഷഡ് തന്നെ ഇവിടെ സദെന്നാ കിടക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് സംസ്കൃതവും കൂടെ നോക്കിയിട്ട് പഠിക്കണം. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദർക്കില്ല. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ലീലമാതാജി വായിച്ചോളൂ. ലീലമാതാജി. വിവർത്തനം. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡോന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിതയായി ഭഗവാൻ ദിവസിക്കുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ പ്രഭുപാദർ വിവർത്തനത്തിൽ പറയുന്നത് ഭഗവാന്റെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. 6 ഗുണങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഈ ഇതില് പറയുന്ന 6 ഗുണങ്ങളാണ്. ഒന്ന് അമോഘലീലയാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെല്ലാം എന്താണ്? അമോഘലീലയാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ? കുറ്റമറ്റ പ്രവർത്തനങ്ങളാണ് അമോഘലീല. രണ്ടാമത്തത് ഭഗവാൻ എന്ത് ചെയ്യുന്നു? സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നു അല്ലെ. അത് ഭഗവാന്റെ ഒരു ഗുണം. 3 കാര്യങ്ങളും ഭഗവാൻ ഒറ്റയടിക്ക് നടത്തുന്നു. സൃഷ്ടി നടത്തുന്നു, പിന്നെ അതിനെ കുറച്ചു നാൾ നിലനിർത്തുന്നു. ബ്രഹ്മാവിന്റെ 100 വർഷം തികയുന്നത് വരെ അല്ലെ.
നിലനിർത്തുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? മഹാപ്രളയത്തിലൂടെ ഇതെല്ലാം സംഹരിക്കുന്നു. ഭഗവാനിൽ തന്നെ അവ തിരിച്ചു പോകുന്നു. അടുത്ത് ഭഗവാൻ ശ്വാസം പുറത്തോട്ട് വിടുമ്പം എന്ത് ചെയ്യുന്നു? പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നു. പിന്നെ അദ്ദേഹം കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് വരുന്നത് അല്ലെ? ഗർഭോദകശായ വിഷ്ണുവായിട്ടും ക്ഷീരോദകശായ വിഷ്ണുവായിട്ടും പ്രവർത്തിക്കുന്നു. അങ്ങനെ എല്ലാ ലോകങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ പരമാത്മാവായിട്ട് ഓരോ ജീവജാലത്തിന്റെയും ഉള്ളിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. അത് കഴിയുമ്പോൾ നിലനിർത്തുന്നു, പിന്നെ സംഹാരം നടത്തുന്നു. 100 വർഷമാകുമ്പോൾ, ബ്രഹ്മാവിന്റെ 100 വർഷം ആകുമ്പോൾ. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്ന സർവരുടെയും ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നു അല്ലെ? സർവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അടുത്ത് പറയുന്നത് ആത്മതന്ത്ര, അതായത് ഭഗവാൻ നിത്യസ്വതന്ത്രനാണ്. നമ്മൾ ആദ്യം നിത്യസ്വതന്ത്രൻ അല്ലെ? നമ്മൾ ഭാഗവതത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പഠിച്ചായിരുന്നു അല്ലെ? ജന്മാതിശയതോ എന്ന് പറയുന്ന ആ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ എല്ലാത്തിനും മുകളിലാണ് അല്ലെ? സ്വതന്ത്രനാണ് എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. അപ്പൊ നിത്യ സ്വതന്ത്രനാണ് എന്നാണ് ആത്മതന്ത്ര എന്ന് പറയുമ്പോൾ നിത്യ സ്വതന്ത്രൻ ആണ്. അടുത്ത് പറയുന്ന ഭഗവാന് എന്താണ്? ഷഡ് വർഗികം ഉണ്ട്, 6 വിഭൂതികളുണ്ട്. അത് നമ്മൾ പഠിച്ചതാണ് അല്ലെ? പിന്നെ പ്രധാനമായിട്ടും 24 എണ്ണത്തില് 6 ഇന്ദ്രിയങ്ങളെയാണ് എടുത്തു പറയുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ, പിന്നെ ഏതാണ്? മനസ്സ്, അതിനെയാണ് എടുത്തു പറയുന്നത്. അപ്പൊ 6 ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഇതൊക്കെ അതീന്ദ്രിയങ്ങളാണ്. ഉണ്ടെന്ന് പറയുന്നെങ്കിലും ഇതൊക്കെ എന്താണ്? അതീന്ദ്രിയങ്ങളാണ്. നമ്മളെ പോലുള്ള ഇന്ദ്രിയങ്ങളൊന്നും അല്ല ഭഗവാന്റേത് അല്ലെ? പക്ഷെ ഷഡ്ഐശ്വര്യം ഭഗവാന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ലാത്തതാണ് ഷഡ്ഐശ്വര്യം. ഇതാണ് ഭഗവാന്റെ 6 ഗുണങ്ങൾ. അപ്പൊ ഈ വിവർത്തനത്തിൽ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം എന്താണ്? ഭഗവാന്റെ 6 ഗുണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്കണം. അമോഘ ലീലയാണ്, സൃഷ്ടി സംഹാരം നടത്തുന്നു. പക്ഷെ ഇതൊന്നും ഭഗവാനെ ബാധിക്കത്തില്ല എന്നാണ് അല്ലെ? ഭഗവാൻ ഗുണാതീതനാണ് അല്ലെ? ബന്ധനസ്ഥനല്ല. അതുകൊണ്ടാണ് അടുത്ത് പറയുന്നു ഭഗവാൻ പരമ സ്വതന്ത്രനാണ്, നിത്യസ്വതന്ത്രനാണ്, ഒരിക്കലും ഒന്നിനാലും ബന്ധനത്തിൽ വരുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ ഷഡ് ഐശ്വര്യങ്ങളുണ്ട്. പിന്നെ എന്താണ്? ഷഡ് ഇന്ദ്രിയങ്ങൾ, അതെല്ലാം അതീന്ദ്രിയമാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ഇവിടെ ഭാവാർത്ഥത്തില് ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പരമവും പ്രധാനമായിട്ടുള്ള അന്തരം, വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാക്കളും ഭഗവാൻ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ സൃഷ്ടാവാണ്, ജീവാത്മാക്കൾ സൃഷ്ടികളാണ് അല്ലെ? പിന്നെ ഭഗവത് സൃഷ്ടിയിൽ ഏതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാൽ ഇവിടെ ഭഗവാന് അമോഘ ലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവാന്റെ സൃഷ്ടികർമ്മമായാലും സംരക്ഷണമായാലും സംഹാരമായാലും അതെന്താണ്? അമോഘ ലീലയാണ്. കുറ്റമറ്റ ലീലകളാണ് ഭഗവാൻ ചെയ്യുന്നത് എന്നാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഇവിടെ ശ്രീകൃഷ്ണ അവതാരത്തില് ഭഗവാൻ ചെയ്ത ഓരോ ലീല, ഇപ്പൊ ഗോവർദ്ധന പർവ്വതമാണെങ്കിലും കാളിയമർദ്ദനമാണെങ്കിലും രാസലീല ആണെങ്കിലും എല്ലാം എന്താണ്? കുറ്റമറ്റതാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമുക്ക് മനുഷ്യരുടെ എല്ലാ ജീവജാലങ്ങളും അതുപോലെ തന്നെ. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഘടകങ്ങളും ഒരേപോലെ ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്? അബ്നോർമൽ എന്ന് പറയും അല്ലേ? നമ്മൾ നോർമൽ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ശരീരഭാഗങ്ങളും ശരീര പ്രവർത്തനങ്ങളും അല്ലെ? എല്ലാം അതിൻ്റെതായ സ്ഥാനങ്ങളിൽ. അത് തന്നെ ഒരു അതിശയമല്ലേ? ഏതെങ്കിലും ഒന്ന് മാറിയ, ഇപ്പൊ ചുണ്ട് തന്നെ ഒന്ന് കോണിയിരുന്ന അതെന്തായിട്ട് മാറുന്ന? അബ്നോർമലായിട്ട് മാറുന്നു. അപ്പൊ എല്ലാം നോർമലായിട്ട്. അതേപോലെ തന്നെ ആളുകളെല്ലാം രൂപത്തിൽ ഒരേപോലെ വരുന്നു. പക്ഷെ എന്താണ്? അതിന്റെ അത്യാവശ്യ ഘടകങ്ങളെല്ലാം ഉണ്ട് എന്നല്ലാതെ കാണാനും അല്ലെ സ്വഭാവവും എല്ലാം വ്യത്യസ്തമായിട്ടാണ് വരുന്നത് അല്ലെ? അപ്പൊ എന്താണ്? എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഇച്ചിരി വ്യത്യാസം വന്നാൽ അതെന്ത് ചെയ്യുന്നു? ആ ആളിന്റെ പ്രവർത്തനത്തെ, ജീവിതത്തെ ബാധിക്കുന്നു. അതാണ് പറയുന്നത് ഭഗവാന് ഏതൊന്നും തന്നെ ശോചനീയമല്ല എന്ന് വെച്ചാൽ തെറ്റായിട്ടുള്ളതൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് അമോഘ ലീല. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. ആരെങ്കിലും എന്തെങ്കിലും
തെറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവർ തന്നെ വീഴും. താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴും എന്ന പോലെ. കാരണം എന്താണ്? ഭഗവാന് എതിർക്കാനോ ചോദ്യം ചെയ്യാനോ ആരും എന്തല്ല അത്രയ്ക്ക് ആർക്കും സാധ്യമല്ല എന്നാണ്. ഭഗവാൻ എല്ലാത്തിന്റെ അധിപനാണ്. സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡ്വിഭൂതികളെ സമ്പൂർണമായി പരിസേവിതനാകയാൽ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാകുന്നു. ഭഗവാന് ഒരു ക്ലേശങ്ങളും ബാധിക്കുന്നില്ല. ഇപ്രകാരം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനാകുന്നു. അതീന്ദ്രിയനാണ് അല്ലെ അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഇന്ദ്രിയാധിപനായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കാലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. ഒരു നിശ്ചിത കാലം എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ് അല്ലെ. ഭഗവാനാണ് കാലവും എന്നാണ്. അപ്പൊ നിശ്ചിത കാലം കഴിയുമ്പോൾ ഇവരെല്ലാം വീണ്ടും എന്ത് ചെയ്യുന്നു? എല്ലാവരെയും ഭഗവാനിൽ കൊണ്ടുപോകുന്നു. അവർക്ക് സൃഷ്ടി നടത്തുന്നു, നിലനിർത്തുന്നു, തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ എന്താണ്? നമുക്കെല്ലാം ഇവിടെ വേണ്ടി വരുന്ന ത്രിവിധ ക്ലേശങ്ങൾ, താപത്രയങ്ങൾ അല്ലെ അനുഭവിക്കേണ്ടി വരുന്നു. പക്ഷെ അത് ഒരു പരിധി കഴിയുമ്പോൾ നമ്മളെല്ലാം തിരിച്ചു കൊണ്ടുപോകും. മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം ഉപരിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പരിമളം വമിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുകയുള്ളൂ. അപ്പൊ നമുക്ക് എന്താണ്? പരിമളം വേണമെങ്കിൽ, സുഗന്ധം ആസ്വദിക്കണമെങ്കിൽ എന്താണ്? നമുക്ക് നേരിട്ട് വേണം. സുഗന്ധം എല്ലായിടത്തും പരക്കത്തില്ലേ? ഇപ്പൊ ഒരു മുല്ലപ്പൂ ഉണ്ടെങ്കിൽ അതിന്റെ സുഗന്ധം കുറെ ദൂരം വരും അല്ലേ? അപ്പൊ ഡയറക്റ്റ് കോണ്ടാക്ട് ഇല്ലാതെ തന്നെ നമുക്ക് സുഗന്ധം ആസ്വദിക്കാൻ പറ്റും അല്ലെ? അതേപോലെ തന്നെ ആ ചീത്ത ഗന്ധമാണെങ്കിലും അതുപോലെ തന്നെ. അപ്പൊ ഇവിടെ നല്ല കാര്യത്തിനെ എടുത്ത് പറയുന്നു. അപ്പൊ ഒരു സുഗന്ധം ഒരു പൂവിന്റെയോ അല്ലെങ്കിൽ ഇപ്പൊ ചന്ദനത്തിരിയുടെയോ ഒക്കെയുള്ള സുഗന്ധം വമിക്കുന്ന ഏതിന്റെ ആണെങ്കിലും നമുക്ക് നേരിട്ട് ബന്ധപ്പെടാതെ തന്നെ അത് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ എന്താണ്? ഇവിടെ ഭഗവാനും നേരിട്ട് പദാർത്ഥങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു? ഭഗവാൻ ചെയ്യുന്നു. സംരക്ഷിക്കുന്നു, സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, പിന്നെ അതേപോലെ തന്നെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇതിലൊന്നും ഏർപ്പെടേണ്ടതില്ല. ഡയറക്റ്റ് ആയിട്ട് ഒന്നിലും ഏർപ്പെടേണ്ടിയില്ല. ഭഗവാൻ എല്ലാം അല്ലാതെ തന്നെ ഏതാണ്? സ്വമേധയ എല്ലാം വന്നുകൊള്ളുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നു എങ്കിൽ തന്നെയും ദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. അദൈവിക എന്ന് വെച്ചാൽ എന്താണ്? ഈ ജീവനില്ലാത്ത അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാത്ത, ഭഗവത് ചിന്തയില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന, ഭക്തിയുത സേവനം ഒക്കെ ചെയ്യുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ.